രാജസ്ഥാൻ ഹൈക്കോടതി ജഡ്ജിയുടെ മയിലുകളെക്കുറിച്ചുള്ള വിവാദ പരാമർശത്തെക്കുറിച്ച് തൃശൂർ അതിർത്തിയിലെ ചൂലന്നൂർ മയിൽ സംരക്ഷണ കേന്ദ്രത്തിൽ ചർച്ചകൾ പൊടിപൊടിക്കുകയാണ്. മയിലുകളുടെ പ്രത്യുൽപാദന രീതിയെക്കുറിച്ചാണ് ഇപ്പോൾ ഇവിടെ എത്തുന്ന മിക്കവർക്കും അറിയേണ്ടത്. മയിൽ സങ്കേതത്തിലെ വാച്ചറായ രാജൻ ചേട്ടന് ഈയിടെ പണിയൽപ്പം കൂടുതലാണ്. കാലങ്ങൾ കൊണ്ട് അറിയുന്നതും പഠിച്ചുവെച്ചതുമായ പതിവ് കാര്യങ്ങൾക്കൊപ്പം മയിലുകളുടെ ഇണചേരലിനെക്കുറിച്ചും പറയണം. മയിലുകൾ ഇണചേരാറില്ലെന്ന രാജസ്ഥാൻ ഹൈക്കോടതി ജഡ്ജിയുടെ വിവാദ പരാമർശങ്ങൾക്ക് ശേഷമാണ് പതിവിന് വ്യത്യസ്തമായി ഇവിടെ എത്തുന്ന സന്ദർശകരിൽ നിന്ന് ഈ വിഷയത്തിലെ ചോദ്യങ്ങളും ധാരാളം കേട്ടു തുടങ്ങിയത്. അവരോടൊക്കെ തനതു രീതിയിൽ രാജൻ കാര്യങ്ങൾ വിശദീകരിക്കും. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ഈ കോഴികളെ പോലെ തന്നെയാണ്. കോഴികളില്ലേ, അതുപോലെ തന്നെ ആയിരിക്കും. സംസ്ഥാനത്തെ ഏക മയിൽ സംരക്ഷണ കേന്ദ്രമാണിത്. മയിലുകളെക്കുറിച്ച് ഒന്നും അറിയാത്തതുകൊണ്ടാണ് അത്തരം പരാമർശമെന്ന് രൂക്ഷമായി പ്രതികരിക്കുന്നവരാണ് ഇവിടെ എത്തുന്നവരിൽ അധികവും. ജഡ്ജിമാർ നിയമത്തിൽ ഇന്റർപ്രിട്ടേഷൻ നടത്തിയാൽ മതിയല്ലോ, എന്തിനാ ബയോളജിക്കൽ ഇന്റർപ്രിട്ടേഷൻ നടത്തുന്നത് ചോദി. പിന്നെ അറിയാത്ത കാര്യങ്ങളെ കുറിച്ച് ആരഭിപ്രായം പറഞ്ഞാലും അങ്ങനെ ഉണ്ടാകും. മയിലുകളുടെ കണ്ണീര് കാണാമെന്നൊന്നും കരുതി ആരും ഇങ്ങോട്ട് കയറേണ്ടെന്നാണ് വനം വകുപ്പിന് പറയാനുള്ളത്. ആ ഒരു പരാമർശത്തിന് ശേഷം ഇവിടെ പ്രത്യേകമായിട്ട് ആളുകളുടെ എണ്ണം വർദ്ധിച്ചതായിട്ടോ ഒന്നും രേഖകളിൽ കാണുന്നില്ല. ആളുകൾ ബുദ്ധിമാന്മാരാണ്, അദ്ദേഹത്തിൻ്റെ പോലെയല്ല. അപ്പം അതുകൊണ്ട് ആളുകൾക്ക് കേട്ടാൽ മനസ്സിലാവും. അപൂർവ കാഴ്ചകൾ കാണാനും ക്യാമറയിൽ പകർത്താനും നിരവധി പേരാണ് ദിനം പ്രതി ചൂലന്നൂരിലെത്തുന്നത്. കെ അഭിലാഷിനൊപ്പം വി ഷബ്ന, ഏഷ്യാനെറ്റ് ന്യൂസ്, പാലക്കാട്.